Good morning students. ഇപ്പോൾ നമ്മൾ TWT വർക്കിംഗ് ആണ് ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്ത് ഇതിൻ്റെ ഒരു ചെറിയൊരു വെലോസിറ്റി മോഡുലേഷൻ്റെ ഒരു ചെറിയൊരു ഡെറിവേഷനാണ്. ബിഫോർ ദാറ്റ് വിൽ സീ വാട്ട് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ TWT ആൻഡ് ക്ലൈസ്ട്രോൺ. TWT എന്ന് പറയുമ്പോൾ മെയിൻ ഡിഫറൻസ് പറഞ്ഞാൽ TWTയിൽ ക്യാവിറ്റി റെസനേറ്റർ ഇല്ല, ക്ലൈസ്ട്രോണിലാണ് ക്യാവിറ്റി റെസനേറ്റർ ഉണ്ട്. പിന്നെ TWT യൂസ് ചെയ്യുന്നത് ബ്രോഡ്ബാൻഡ് ഡിവൈസസിലാണെങ്കിൽ ക്ലൈസ്ട്രോൺ യൂസ് ചെയ്യുന്നത് നാരോ ബാൻഡ് ഡിവൈസസിലാണ്. പിന്നെ ട്രാവലിംഗ് വേവ് ട്യൂബിൽ ഇൻട്രാക്ഷൻ ബിറ്റ്വീൻ RF ഫീൽഡും ഇലക്ട്രോൺ ബീം ടേക്സ് പ്ലേസ് ഓവർ അലോങ് ദ എൻറ്റയർ ലെങ്ത് ഓഫ് ദ സർക്യൂട്ടാണ്. പക്ഷേ ക്ലൈസ്ട്രോണിലാകെ നടക്കുന്നത് ക്യാവിറ്റി റെസനേറ്റേഴ്സിൽ മാത്രമാണ്, റെസനന്റ് ക്യാവിറ്റീസിൽ മാത്രമാണ്. പിന്നെ ട്രാവലിംഗ് വേവ് ട്യൂബിൽ വേവും ത്രൂ ഔട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ ക്ലൈസ്ട്രോണിലെ ഇലക്ട്രോൺസ് മാത്രമേ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുള്ളൂ, വേവ് സ്റ്റേഷനറിയാണ്. ഇൻ ദ സെൻസ് അത് ക്യാവിറ്റി റെസനേറ്ററിൽ മാത്രമേ ഉള്ളൂ. ഇതാണ് മെയിൻ ഡിഫറൻസ് ബിറ്റ്വീൻ TWTയും ക്ലൈസ്ട്രോണും. ഇതൊരിക്കൽ എക്സാമിന് ചോദിച്ചാണ്. പിന്നെ രണ്ടും ഒരേ ടൈപ്പ് തന്നെയാണ്. ഓ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീനിയർ ബീമായിട്ട് അല്ല മാഗ്നറ്റിക് ഫീൽഡ് ക്രോസ് ഫീൽഡായിട്ടല്ല ആക്ട് ചെയ്യുന്നത്, ഫോക്കസിങ് ആണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്ത അനാലിസിസ്, അതെങ്കിൽ നമ്മളിവിടെ പറയാൻ പോകുന്നത് വെലോസിറ്റി മോഡുലേഷൻ ഓഫ് TWT അല്ലെങ്കിൽ ഒരിക്കൽ എക്സാമിന് ചോദിച്ചതാണ്. ഹൗ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ദാറ്റ് ഈസ് ദ ക്വസ്റ്റ്യൻ വാസ് പ്രൂവ് ദാറ്റ് the magnitude of velocity fluctuation of electron beam is directly proportional to magnitude of axial electric field. എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ ബീമിൻ്റെ വെലോസിറ്റി ഫ്ലക്ച്വേഷൻ എന്ന് പറയുന്നത് RF ഫീൽഡിൻ്റെ ഇലക്ട്രിക് ഫീൽഡിനെ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് എന്ന് നമ്മൾ എങ്ങനെ പ്രൂവ് ചെയ്യും? അപ്പോൾ നമുക്കറിയാം TWTയിലകത്ത് ഇലക്ട്രോൺ ബീമും ഉണ്ടാവും, RF ഫീൽഡും ഉണ്ടാവും. അപ്പോൾ RF ഫീൽഡിൻ്റെ ഹെലിക്കൽ ട്യൂബിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു ഇലക്ട്രിക് ഫീൽഡ് പ്രൊഡ്യൂസ് ആവും. ആ ഇലക്ട്രിക് ഫീൽഡും ഇലക്ട്രോൺ ബീമുമായിട്ടാണ് ഇൻട്രാക്ഷൻ നടക്കുന്നത്. അപ്പോൾ ആസ് എ റിസൾട്ട് ഓഫ് ദി ഇൻട്രാക്ഷൻ ഓഫ് ഇലക്ട്രോൺ ബീം RF ഫീൽഡ് ഇലക്ട്രോൺ ബീമും കാരണമാണ് ഇലക്ട്രോൺ ബീമിൻ്റെ വെലോസിറ്റിക്ക് ചേഞ്ച് സംഭവിക്കുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അതിനെ ബേസ് ചെയ്ത് ആ ഒരു ചെറിയൊരു ഡെറിവേഷനാണ് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഓർ യു ക്യാൻ സേ ദിസ് ഇസ് ആക്ച്വലി ദ വെലോസിറ്റി മോഡുലേഷൻ ഓഫ് TWT. അപ്പോൾ ഇത് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കൺസിഡർ ചെയ്യാം ഇലക്ട്രോൺസും ഉണ്ട്, RF സിഗ്നലും ഉണ്ട്. ദേ പ്രൊപ്പഗേറ്റ് ഒരേ ഡയറക്ഷനിലാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. സെയിം നമ്മളിവിടെ അസ്യൂം ചെയ്യുന്നു ഇറ്റ് ഈസ് ഇൻ ദ Z ഡയറക്ഷൻ. അപ്പോൾ നമുക്ക് ഇലക്ട്രിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം Z ഡയറക്ഷൻ EZ ആയതുകൊണ്ട് ഈക്വൽ ടു E1 ഇൻറ്റു സൈൻ ഒമേഗ ടി മൈനസ് പൈ എന്ന് എഴുതുന്നതിന് പകരം നമ്മളിവിടെ എഴുതും സൈൻ ഓഫ് ഒമേഗ ടി മൈനസ് ബീറ്റ പി ഇൻറ്റു Z, വേർ E1 എന്ന് പറയുന്നത് ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡാണ്, മാഗ്നിറ്റ്യൂഡ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് ഇൻ Z ഡയറക്ഷനും ബീറ്റ പി എന്ന് പറയുന്നത് ആക്സിയൽ ഫേസ് കോൺസ്റ്റന്റ് ഓഫ് മൈക്രോവേവ് ആണ്. ഇത് നമ്മൾ AETയിലൊക്കെ പഠിക്കുന്ന ഒരു ഇക്വേഷനാണ്. വേർ ബീറ്റ പി ഈക്വൽ ടു ഒമേഗ ഡിവൈഡഡ് ബൈ VP, where VP എന്ന് പറയുന്നത് it is the axial phase velocity of wave. So beta p equal to omega divided by VP, where VP എന്ന് പറയുന്നത് axial phase velocity of wave ആണ്. ഇനി നമ്മൾ കൺസിഡർ ചെയ്യുന്നത് നമ്മൾ ഈ സിഗ്നൽ നമ്മുടെ RF സിഗ്നൽ എങ്ങോട്ട് അപ്ലൈ ചെയ്യുന്നത് ഹെലിക്കൽ ട്യൂബിലേക്ക്, ഹെലിക്കൽ സ്ട്രക്ചറിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നത് എന്തിനാണ്? അത് അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ വെലോസിറ്റി കുറയും. വെലോസിറ്റി കുറയാൻ കാരണം എന്താണ്? മെയിൻലി ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട്. സോ ദാറ്റ് when a signal voltage is applied into the helix, the axial electric field exerts a force on the electron. ഇലക്ട്രോണിൽ ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രോണിൽ എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? F is equal to minus E into E. നേരത്തെ നമ്മൾ അടിച്ച പോലെ. വേറെ EZ എന്ന് പറയുന്നത് എന്താ? ഇലക്ട്രിക് ഫീൽഡ്. കാരണം ആ ഒരു ഫോഴ്സ് കാരണമാണല്ലോ ചില ഇലക്ട്രോൺസ് അങ്ങോട്ട് മൂവ്മെൻറ്റ്, അതിൻ്റെ സ്പീഡ് മാറുന്നത് തന്നെ അതുകൊണ്ടല്ലേ. അപ്പോൾ ഈ ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഫോഴ്സ് എന്ന് പറയുന്നത് F is equal to minus E into Z ആണ്. ഇനി നമുക്കറിയാം ന്യൂട്ടൺസ് ലോ ഓഫ് മോഷൻ അനുസരിച്ച് ഫോഴ്സ് എന്ന് പറയുന്നത് എന്തിന് ഈക്വലൻ്റ് ആണ്? മാസ് ഇൻറ്റു ആക്സിലറേഷൻ. അപ്പോൾ മാസ് ഇൻറ്റു ആക്സിലറേഷന് പകരം നമുക്ക് എന്ത് എഴുതാം? M ഇൻറ്റു dV/dt. അപ്പോൾ ഇത് രണ്ടും LHS സെയിം ആയതുകൊണ്ട് നമുക്ക് ഇത് രണ്ടും ഇക്വേറ്റ് ചെയ്യാലോ. സോ ദ ഇക്വേഷൻ ബിക്കംസ് M ഇൻറ്റു dV/dt ഈക്വൽ ടു മൈനസ് E ഇൻറ്റു EZ എന്ന് പറയും. ഇനി ഈ ഇസഡിന് നമ്മൾ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? ഈ ഇസഡിന് ഓൾറെഡി നമ്മളിവിടെ കണ്ടുപിടിച്ചേക്കുന്ന ഇക്വേഷൻ ഉണ്ട്. എന്താണ്? E1 ഇൻറ്റു സൈൻ ഓഫ് ഒമേഗ ടി മൈനസ് ബീറ്റ പി ഇൻറ്റു Z. അതിനി എവിടെ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? ഇപ്പോൾ ഈ നേരത്തെ കിട്ടിയ ഈ ഇക്വേഷനിൽ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സോ ദാറ്റ് ബിക്കംസ് M ഇൻറ്റു dV/dt ഈക്വൽ ടു മൈനസ് E ഇൻറ്റു E1 ഇൻറ്റു സൈൻ ഓഫ് ഒമേഗ ടി മൈനസ് ബീറ്റ പി ഇൻറ്റു Z. മനസ്സിലായോ? ഈ ഇസഡിന് പകരം നേരത്തെ നമ്മൾ കിട്ടിയ ഇക്വേഷൻ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇനി അടുത്ത ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെലോസിറ്റി ഓഫ് ഇലക്ട്രോൺ ഒരു ഇക്വേഷൻ കണ്ടുപിടിക്കണം. അസ്യൂം ദാറ്റ് ദ വെലോസിറ്റി ഓഫ് ഇലക്ട്രോൺ, അതാണ് ക്യാപിറ്റൽ സ്മോൾ v, ഈക്വൽ ടു സ്മോൾ v0 പ്ലസ് സ്മോൾ VE ഇൻറ്റു കോസ് ഒമേഗ ഇൻറ്റു E അല്ല ഒമേഗ ET പ്ലസ് തീറ്റ ഈ എന്ന് പറയുന്ന സഫിക്സ് താഴെ വരുന്നതാണേ. അത് കഴിഞ്ഞ് വേർ V0 എന്ന് പറയുന്നത് DC ഇലക്ട്രോൺ വെലോസിറ്റിയും V എന്ന് പറയുന്നത് മാഗ്നിറ്റ്യൂഡ് ഓഫ് വെലോസിറ്റി ഫ്ലക്ച്വേഷൻ
ഇൻ ദ വെലോസിറ്റി മോഡുലേറ്റഡ് ഇലക്ട്രോൺ ബീം. അതായത് വെലോസിറ്റി മോഡുലേഷൻ കാരണം എത്രമാത്രം ഇലക്ട്രോണിന്റെ വെലോസിറ്റിയിൽ ചേഞ്ച് വരും, അതാണ് വി ഇ. അടുത്തത് ഒമേഗ എന്ന് പറയുന്നത് ആംഗുലർ ഫ്രീക്വൻസി, ഫ്ലക്ച്വേഷൻ കാരണം ഉണ്ടാകുന്ന ആംഗുലർ ഫ്രീക്വൻസിയിലുള്ള ചേഞ്ച് ആണ് ഒമേഗ ഇ. ഇനി തീറ്റ ഐ എന്ന് പറയുന്നത് എന്താ? ഫേസ് ആംഗിൾ ആണ്. വെലോസിറ്റി ഫ്ലക്ച്വേഷൻ ഉണ്ടാവുന്ന ഫേസ് ആംഗിൾ ആണ് തീറ്റ ഐ. അപ്പോൾ ടോട്ടൽ ഇലക്ട്രോൺ വെലോസിറ്റി എന്ന് പറയുന്നത് ഇനീഷ്യൽ വെലോസിറ്റി, അതായത് ഡി സി ഇലക്ട്രോൺ വെലോസിറ്റി പ്ലസ് എത്രമാത്രം ചേഞ്ച് ഉണ്ടായി, ആ ചേഞ്ചിന്റെ ആണ്. അപ്പോൾ ഈ വിക്കുള്ള ഇക്വേഷൻ ആണ് നമ്മൾ ഇവിടെ കണ്ടുപിടിക്കുന്നത്. വേറെ വി എന്ന് പറഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ വെലോസിറ്റി ഫ്ലക്ച്വേഷൻ, ഇലക്ട്രോണിന്റെ എത്രമാത്രം വെലോസിറ്റിയിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടായി. ഒമേഗ എന്ന് പറഞ്ഞാൽ അതിന്റെ കറസ്പോണ്ടിങ് ആംഗുലർ ഫ്രീക്വൻസി, തീറ്റ എന്ന് പറഞ്ഞാൽ അതിന്റെ കറസ്പോണ്ടിങ് ഫേസ് ആംഗിൾ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇക്വേഷനെ ഒന്ന് ഡെറിവേറ്റീവ് എടുക്കുന്നു. ദാറ്റ് ഇസ് ഡി വി ബൈ ഡി ടി ഈക്വൽ ടു, ഇതിന്റെ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ എന്തൊരു കോസിന്റെ ഡെറിവേറ്റീവ് എന്താണ്? മൈനസ് സൈൻ. അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഡി വി ബൈ ഡി ടി ഇസ് ഈക്വൽ ടു ഡി ബൈ ഡി ടി ഓഫ് വി സീറോ പ്ലസ് വി ഇൻറ്റു കോസ് ഓഫ് ഒമേഗ ഇ ടി പ്ലസ് തീറ്റ ഐ. ഇനി ഇവിടെ നമ്മൾ കോസിന്റെ ഡിഫറൻഷ്യൽ എടുക്കുമ്പോൾ എന്തൊരു? മൈനസ് സൈൻ വരും. വി സീറോയുടെ ഡിഫറൻഷ്യൽ എന്താണ്? 0. സോ ദാറ്റ് ബിക്കംസ് മൈനസ് വി ഇ ഇൻറ്റു സൈൻ ഓഫ് ഒമേഗ ഇ ടി പ്ലസ് തീറ്റ ഐ ഇൻറ്റു, പിന്നെ വിത്ത് റെസ്പെക്ട് ടു ടൈം അല്ലേ, ടൈം ചെയ്യുമ്പോൾ ഇതിന്റെ ഡിഫറൻഷ്യൽ എടുക്കുമ്പോൾ എന്താ? ഇൻറ്റു ഒമേഗ ഇ എന്ന് വരും. ഇനിയിപ്പോൾ നമുക്ക് കിട്ടിയില്ലേ ഡി വി ബൈ ഡി ടി. ഈ ഡി വി ബൈ ഡി ടി എവിടെയാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്? നോക്കി, ഈ നേരത്തെ തൊട്ടുമുമ്പത്തെ ഇക്വേഷൻ ഉണ്ടല്ലോ, എം ഇൻറ്റു ഡി വി ബൈ ഡി ടി ഈക്വൽ ടു മൈനസ് ഇ ഇൻറ്റു ഇ വൺ ഇൻറ്റു സൈൻ ഓഫ് ഒമേഗ ടി മൈനസ് ബീറ്റ പി ഇൻറ്റു സെഡ്. ഇവിടെ ഇപ്പം നമുക്ക് ഈ കിട്ടിയ ഡി വി ബൈ ഡി ടിനെ നമ്മൾ എവിടെ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? ഇവിടെ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്തായി മാറി? സോ ദി ഇക്വേഷൻ ബിക്കംസ്, ഈ ഡി വി ബൈ ഡി ടിക്ക് വരെ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് ഇതിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട്. സോ ദാറ്റ് ബിക്കംസ് മൈനസ് എം ഇൻറ്റു വി ഇൻറ്റു സൈൻ ഓഫ് ഒമേഗ ഇ ടി പ്ലസ് തീറ്റ ഐ ഇൻറ്റു ഒമേഗ ഇ ഈക്വൽ ടു മൈനസ് ഇ ഇൻറ്റു ഇ വൺ ഇൻറ്റു സൈൻ ഓഫ് ഒമേഗ ടി മൈനസ് ബീറ്റ പി ഇൻറ്റു ഇസഡ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫേസ് ടേമിനെ മാഗ്നിറ്റ്യൂഡ് ടേമിനെ ഇക്വേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ ഫേസ് ടേം എന്ന് പറയുന്നത് എന്താ? സൈൻ ഓഫ് ഒമേഗ ഇ ടി പ്ലസ് തീറ്റയും, ഇവിടുത്തെ ഫേസ് ടേം എന്ന് പറയുന്നത് സൈൻ ഓഫ് ഒമേഗ ടി മൈനസ് ബീറ്റ പി ഇസഡ് ആണ്. അടുത്ത മാഗ്നിറ്റ്യൂഡ് ടേം എന്ന് പറഞ്ഞാൽ എന്താ? മൈനസ് എം ഇൻറ്റു വി ഇൻറ്റു ഒമേഗ ഇ ഈക്വൽ ടു മൈനസ് ഇ ഇൻറ്റു ഇ വൺ. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുത്തെ മാഗ്നിറ്റ്യൂഡ് ടേം മാത്രം ഇക്വേറ്റ് ചെയ്തു. അപ്പോൾ ദാറ്റ് ബിക്കംസ് മൈനസ് ക്യാൻസൽ ആകുമ്പോൾ എം ഇൻറ്റു വി ഒമേഗ ഇ ഈക്വൽ ടു ഇ ഇൻറ്റു ഇ എന്ന് കിട്ടി. അപ്പോൾ അതിൽ നമുക്ക് എന്ത് കിട്ടി? വി എന്ന് പറഞ്ഞ വെലോസിറ്റി ഫ്ലക്ച്വേഷൻ ഇസ് ഈക്വൽ ടു ഇ ഇൻറ്റു ക്യാപിറ്റൽ ഇ വൺ ഡിവൈഡഡ് ബൈ എം ഇൻറ്റു ഒമേഗ ഇ. ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ദാറ്റ് ഇസ് നമ്മൾ പ്രൂവ് ചെയ്തു ഈ വെലോസിറ്റി ഫ്ലക്ച്വേഷൻ എന്തിന് പ്രൊപ്പോർഷൻ ആണെന്ന്? ഇ വൺ എന്ന് പറയുന്നത് എന്താ? ഇലക്ട്രിക് ഫീൽഡിന്റെ മാഗ്നിറ്റ്യൂഡ്. സോ വി ഹാവ് പ്രൂവ്ഡ് ദാറ്റ് ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ വെലോസിറ്റി ഫ്ലക്ച്വേഷൻ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ ഇലക്ട്രിക് ഫീൽഡ്. ആക്സിയൽ ഇലക്ട്രിക് ഫീൽഡിന്റെ മാഗ്നിറ്റ്യൂഡിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണെന്ന് പ്രൂവ് ചെയ്തു. ഇനി ഇതിനകത്ത് വേറൊരു അഡീഷനും കൂടെ നമുക്ക് ചെയ്യാം. ഈ ഫേസ് ടേമും കൂടെ എടുക്കുക. ഫേസ് ടേം എടുക്കുമ്പോൾ എങ്ങനെ വരും? സൈൻ ഓഫ് ഒമേഗ ഇ ടി പ്ലസ് തീറ്റ ഐ ഈക്വൽ ടു സൈൻ ഓഫ് ഒമേഗ ടി മൈനസ് ബീറ്റ പി ഇൻറ്റു ഇസഡ്. എന്നിട്ട് രണ്ട് സൈൻ ആയതുകൊണ്ട് നമുക്ക് അത് രണ്ട് സെയിം ഫേസ് ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? ഒമേഗ ഇ ഇൻറ്റു ടി പ്ലസ് ഒമേഗ ഇ ഇൻറ്റു ടി അല്ല, ഒമേഗ ഇ ടി അതെ ഒമേഗ ഇ ഇൻറ്റു ടി പ്ലസ് തീറ്റ ഈക്വൽ ടു ഒമേഗ ടി മൈനസ് ബീറ്റ പി ഇൻറ്റു ഇസഡ്. ഇനി നമ്മൾ ഇസഡിന് നമ്മൾ എടുക്കുന്ന ഒരു ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ലെറ്റ് ഇസഡ് ഇസ് ഈക്വൽ ടു വി സീറോ ഇൻറ്റു ടി മൈനസ് ടി സീറോ. കാരണം ഇസഡ് എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് ആണ്. ഇനിഷ്യൽ ടൈമും ഫൈനൽ ടൈമും തമ്മിലുള്ള ഡിഫറൻസ് ആണല്ലോ ഡിസ്റ്റൻസ് ടൈം എടുക്കുന്നത്. അപ്പോൾ വെലോസിറ്റി ഇൻറ്റു ടൈം എന്ന് പറയുമ്പോൾ വി സീറോ ഇൻറ്റു ടി മൈനസ് ടി സീറോ എന്ന് എടുത്തു. അപ്പോൾ ഇവിടെ ഇസഡിന് പകരം നമ്മൾ ഈ വി സീറോ ഇൻറ്റു ടി മൈനസ് ടി സീറോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സോ ദി ഇക്വേഷൻ ബിക്കംസ് ഒമേഗ ഇൻറ്റു ടി പ്ലസ് തീറ്റ ഐ ഈക്വൽ ടു ഒമേഗ ഇൻറ്റു ടി മൈനസ് ബീറ്റ പി ഇൻറ്റു വി സീറോ ഇൻറ്റു ടി മൈനസ് ടി സീറോ എന്ന് തോന്നും. ഇനി ഇത് ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും? ഒമേഗ ഇ ടി പ്ലസ് തീറ്റ ഐ ഈക്വൽ ടു ഒമേഗ ടി മൈനസ് ബീറ്റ പി ഇൻറ്റു വി സീറോ ടി പ്ലസ് ബീറ്റ പി ഇൻറ്റു വി സീറോ ഇൻറ്റു ടി സീറോ എന്ന് തോന്നും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്നിട്ട് ഈ ഒമേഗയിലെ ഇവിടെ ഒറ്റയുള്ള ഒമേഗയ്ക്ക് പകരം നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുകയാണ് ബീറ്റ പി ഇൻറ്റു വി പി. കാരണം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് ബീറ്റ പി എന്ന് പറയുന്നത് ഒമേഗ ഡിവൈഡഡ് ബൈ വി പി ആണ്. അപ്പോൾ ഒമേഗ എന്ന് പറയുമ്പോൾ എന്താണ്? ബീറ്റ പി ഇൻറ്റു വി പി. അപ്പോൾ ഇവിടെ ഒമേഗയ്ക്ക് പകരം ഇത് കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ജസ്റ്റ് റീഅറേഞ്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ടിയുടെ ടേംസ് ഉണ്ടല്ലോ, ടിയുടെ കൂടെ ഉള്ളതെല്ലാം കൂടെ ഒരുമിച്ച് കൺസിഡർ ചെയ്യുമ്പോൾ എന്ത് എഴുതാം? ഒമേഗ ഇൻറ്റു ടി ഈക്വൽ ടു ബീറ്റ പി ഇൻറ്റു വി പി ഇൻറ്റു ടി മൈനസ് ബീറ്റ പി ഇൻറ്റു വി സീറോ ഇൻറ്റു ടി. അതാണ് ഈ കാണിച്ചേക്കണം. അപ്പോൾ ഇത് ആംഗുലർ ഫ്രീക്വൻസിയുടെ കമ്പോണൻറ്റ്, ഇത് ഫേസ് കമ്പോണൻറ്റുമാണ്. അതാണ്. അപ്പോൾ പ്ലസ് തീറ്റ ഐ എന്ന് പറയുമ്പോൾ എന്താ? ബീറ്റ പി ഇൻറ്റു വി സീറോ ഇൻറ്റു ടി സീറോ. അപ്പോൾ ഇതിൽ നിന്ന് വേറൊരു റിലേഷനും കൂടെ നമുക്ക് പറയാം. ആംഗുലർ ഫ്രീക്വൻസി, അതായത് ആംഗുലർ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഇറ്റ് ഈസ് പ്രൊപ്പോർഷണൽ ടു ദ ഡിഫറൻസ് ബിറ്റ്വീൻ ആക്സിയൽ ആൻഡ് ഡി സി വെലോസിറ്റി. ആക്സിയൽ വെലോസിറ്റി ആണ് വി പിയും ഡി സി വെലോസിറ്റി ആണ് വി സീറോ. അപ്പോൾ നമ്മൾ ഒരു റിലേഷൻ പഠിച്ച് രണ്ട് രീതിയിൽ വേണമെങ്കിൽ എക്സാമിന് ചോദിക്കാം. ആദ്യത്തെ നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ
വെലോസിറ്റി ഫ്ലക്ച്വേഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഇലക്ട്രിക് ഫീൽഡ്. ഇവിടെ നമ്മൾ പറയുന്നത് ആംഗുലർ ഫ്രീക്വൻസി ഫ്ലക്ച്വേഷൻ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഡിഫറൻസ് ബിറ്റ്വീൻ ആക്സിയൽ വെലോസിറ്റിയും അതുപോലെ തന്നെ ഡി സി വെലോസിറ്റി. അതിൻ്റെ ഡിഫറൻസ് ഡി സി വെലോസിറ്റിയുടെയും ഫേസ് വെലോസിറ്റിയുടെയും ഡിഫറൻസിന് ഈക്വലൻ്റ് ആണ് എന്ത് ആംഗുലർ ഫ്രീക്വൻസി. അപ്പോൾ രണ്ട് രീതിയിലും വേണേൽ എക്സാമിന് ചോദിക്കാം. സോ ദിസ് ഇസ് ദ ഡെറിവേഷൻ ഓഫ് or you can say it is actually the velocity modulation of TWT or velocity fluctuation relation. ഇങ്ങനെയാണ് ഇലക്ട്രോണിൻ്റെ വെലോസിറ്റി ഫ്ലക്ച്വേഷൻ ഇലക്ട്രിക് ഫീൽഡിന് റിലേറ്റഡ് ആണ്. ഇത് യൂണിവേഴ്സിറ്റിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Hope it is clear. Thank you.